കൊല്ലംകാർക്ക് പുതുവത്സര സമ്മാനമായി പുതിയ കല്ലുപാലം യാഥാർത്ഥ്യമായി. 5.25 കോടി രൂപ ചെലവഴിച്ച് 20 മീറ്റർ നീളത്തിലും 20 മീറ്റർ വീതിയിലും നിർമ്മിച്ച പാലം വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. പഴയ പാലം പൊളിച്ചതോടെ ജീവിതം നിലച്ചുപോയ പ്രദേശത്തെ വ്യാപാരികൾ ഇപ്പോൾ ഏറെ ആഹ്ലാദത്തിലാണ്. കല്ലുപാലത്തിന് രണ്ടു തരത്തിലായിരുന്നു പ്രാധാന്യം. ഒന്ന്, ചരിത്രകാല സഞ്ചാരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. രണ്ട്, കൊല്ലത്തിന്റെ വ്യാപാര വാണിജ്യ രംഗത്തെ അനിഷേധ്യ സ്ഥാനം. 2019-ൽ പഴയ പാലം പൊളിച്ചതോടെ ഈ രണ്ടു കാര്യങ്ങളും വിസ്മൃതിയിലായി. 1824-ൽ നിർമ്മാണം പൂർത്തിയായ കാലം മുതൽ കൊല്ലം കമ്പോളത്തിന്റെ വ്യാപാരവാതിലായിരുന്നു കല്ലുപാലം. പാലം പൊളിച്ചതോടെ ചാമക്കട മുതൽ ലക്ഷ്മിനട വരെ തലമുറകളായി കച്ചവടം നടത്തിവന്നവർ ആളുകയറാത്ത കടകളുടെ ഉടമകൾ മാത്രമായി. കടം കയറി മുടിഞ്ഞ് പലരും ആത്മഹത്യയുടെ വക്കിലെത്തി. നിർമ്മാണം പൂർത്തിയായ പുതിയ കല്ലുപാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുന്നതോടെ നഷ്ടമായ ജീവിതം തിരികെ പിടിക്കാനാകുമെന്ന പ്രതീക്ഷ. ഇദ്ദേഹം ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷി നടത്തി ഓരോ ഏക്കറിൽ നിന്നും ഓരോ വർഷവും 12 ലക്ഷം രൂപ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ഇത് ചെയ്യണോ? ഇംഗ്ലീ ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കൃഷിയിലാണ് വ്യാപാരി സമൂഹം. അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പൊതുജനങ്ങളെക്കാളും കൂടുതൽ വ്യാപാരികൾ. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അത്രത്തോളം ഒരു ബുദ്ധിമുട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ബുദ്ധിമുട്ടിൽ സഹജമാണ്, നമ്മൾ ഏത് ബുദ്ധിമുട്ടിൽ സഹിക്കുന്നവരാണ്. പക്ഷേ ഇപ്പൊ ഈ ഉദ്ഘാടനം കൂടെ ഇങ്ങോട്ട് കേട്ടപ്പോഴത്തേക്കും 2023-ൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു കൊണ്ടുപോരാട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. 2019-ൽ പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും കോവിഡും ലോക്ഡൌണും പ്രതിസന്ധിയായി. പലവട്ടം നിർമ്മാണം നിലച്ചു. കരാറുകാർ മാറി മാറി വന്നു. നിർമ്മാണം വേഗത്തിലാക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭമിരമ്പി. ഒടുവിൽ യമ്മുകേഷ് MLA ഇടപെടൽ ഫലം കണ്ടു. അവസാനമായി കരാർ ഏറ്റെടുത്ത കമ്പനി 70 ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി. വെള്ളിയാഴ്ച ധനമന്ത്രി KN ബാലഗോപാൽ പാലം ഉദ്ഘാടനം ചെയ്യുന്നതോടെ പ്രധാന റോഡിൽ നിന്നും കളക്ട്രേറ്റിലേക്കും പള്ളിത്തോട്ടത്തേക്കുമുള്ള യാത്ര സുഗമമാകും. News 18 കൊല്ലം. കൊല്ലംകാർക്ക് പുതുവത്സര സമ്മാനമായി പുതിയ കല്ലുപാലം യാഥാർത്ഥ്യമായി. 5.25 കോടി രൂപ ചെലവഴിച്ച് 20 മീറ്റർ നീളത്തിലും 20 മീറ്റർ വീതിയിലും നിർമ്മിച്ച പാലം വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. പഴയ പാലം പൊളിച്ചതോടെ ജീവിതം നിലച്ചുപോയ പ്രദേശത്തെ വ്യാപാരികൾ ഇപ്പോൾ ഏറെ ആഹ്ലാദത്തിലാണ്. കല്ലുപാലത്തിന് രണ്ടു തരത്തിലായിരുന്നു പ്രാധാന്യം. ഒന്ന്, ചരിത്രകാല സഞ്ചാരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. രണ്ട്, കൊല്ലത്തിന്റെ വ്യാപാര വാണിജ്യ രംഗത്തെ അനിഷേധ്യ സ്ഥാനം. 2019-ൽ പഴയ പാലം പൊളിച്ചതോടെ ഈ രണ്ടു കാര്യങ്ങളും വിസ്മൃതിയിലായി. 1824-ൽ നിർമ്മാണം പൂർത്തിയായ കാലം മുതൽ കൊല്ലം കമ്പോളത്തിന്റെ വ്യാപാരവാതിലായിരുന്നു കല്ലുപാലം. പാലം പൊളിച്ചതോടെ ചാമക്കട മുതൽ ലക്ഷ്മിനട വരെ തലമുറകളായി കച്ചവടം നടത്തിവന്നവർ ആളുകയറാത്ത കടകളുടെ ഉടമകൾ മാത്രമായി. കടം കയറി മുടിഞ്ഞ് പലരും ആത്മഹത്യയുടെ വക്കിലെത്തി. നിർമ്മാണം പൂർത്തിയായ പുതിയ കല്ലുപാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുന്നതോടെ നഷ്ടമായ ജീവിതം തിരികെ പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരി സമൂഹം. അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പൊതുജനങ്ങളെക്കാളും കൂടുതൽ വ്യാപാരികൾ. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അത്രത്തോളം ഒരു ബുദ്ധിമുട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ബുദ്ധിമുട്ടിൽ സഹജമാണ്, നമ്മൾ ഏത് ബുദ്ധിമുട്ടിൽ സഹിക്കുന്നവരാണ്. പക്ഷേ ഇപ്പൊ ഈ ഉദ്ഘാടനം കൂടെ ഇങ്ങോട്ട് കേട്ടപ്പോഴത്തേക്കും 2023-ൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു കൊണ്ടുപോരാട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. 2019-ൽ പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും കോവിഡും ലോക്ഡൌണും പ്രതിസന്ധിയായി. പലവട്ടം നിർമ്മാണം നിലച്ചു. കരാറുകാർ മാറി മാറി വന്നു. നിർമ്മാണം വേഗത്തിലാക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭമിരമ്പി. ഒടുവിൽ യമ്മുകേഷ് MLA ഇടപെടൽ ഫലം കണ്ടു. അവസാനമായി കരാർ ഏറ്റെടുത്ത കമ്പനി 70 ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി. വെള്ളിയാഴ്ച ധനമന്ത്രി KN ബാലഗോപാൽ പാലം ഉദ്ഘാടനം ചെയ്യുന്നതോടെ പ്രധാന റോഡിൽ നിന്നും കളക്ട്രേറ്റിലേക്കും പള്ളിത്തോട്ടത്തേക്കുമുള്ള യാത്ര സുഗമമാകും. News 18 കൊല്ലം.